തൊടുപുഴ കോടിക്കുളത്ത് മധ്യവയസ്കനെ യുവാവ് വെട്ടിക്കൊന്നു. കാളിയാർ കോടന്തരയിൽ സദാനന്ദനാണ് വെട്ടേറ്റ് മരിച്ചത്. പ്രതി ആൻസൺ തൊടുപുഴ DYSP ഓഫീസിലെത്തി കീഴടങ്ങി. ടാപ്പിംഗ് തൊഴിലാളിയായ സദാനന്ദൻ ജോലിക്കിടെ കഴുത്തിന് വെട്ടേറ്റാണ് കൊല്ലപ്പെട്ടത്. രാവിലെ 7:30 കോടിക്കുളം പാറത്തട്ടയിലെ റബ്ബർ തോട്ടത്തിൽ വെച്ചായിരുന്നു സംഭവം. ആരോ വിളിച്ചു പറഞ്ഞതനുസരിച്ചെത്തിയ കരിമണ്ണൂർ പോലീസ് മുതലക്കോടത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അയൽക്കാരനായ പ്രതി ആൻസൺ താമസ സ്ഥലത്ത് സുഹൃത്തുക്കളെയും കൊണ്ടുവന്ന് മദ്യപിച്ച് ശല്യമുണ്ടാക്കുന്നതായി പരാതിപ്പെട്ടതിലുള്ള വിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്ന് സദാനന്ദന്റെ ബന്ധുക്കൾ പറഞ്ഞു. ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന അനാവശ്യമായുള്ള ആൾക്കാരെ കൊണ്ട് താമസിച്ച് മദ്യപിച്ച് ബഹളം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പുള്ളി പറഞ്ഞു. അത് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഈ പറഞ്ഞ പയ്യൻ പുള്ളിക്കാരുടെ ഒച്ച എടുക്കുകയും ചെയ്തു. ഒച്ച എടുത്ത് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് പുള്ളി പോന്നു. ഈ ഒരൊറ്റ പശ്ചാത്തലമുള്ളൂ. കാളിയാറ്റിൽ നിന്ന് ബൈക്കിലെത്തിയ ആൻസൺ സദാനന്ദന്റെ കഴുത്തിന് വെട്ടിയ ശേഷം ഓടിപ്പോയതായാണ് പരിസരവാസികൾ നൽകിയ സൂചന. ശേഷം പിതാവിനോടൊപ്പമാണ് ആൻസൺ തൊടുപുഴ DYSP മുന്നിലെത്തി കീഴടങ്ങിയത്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ശാസ്ത്രീയ അന്വേഷണ വിഭാഗവും സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. അരിവാളിന് വെട്ടിയതായാണ് സൂചനയെങ്കിലും ആയുധം കണ്ടെടുക്കാനായില്ല. കൊല്ലപ്പെട്ട സദാനന്ദന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ് തൊടുപുഴ.